മനോഹരമായ ഒരു സംഭവം തന്നെ. ഇത് ഊതിൻ്റെ തൈയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രേക്ഷകർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളതാ കാണുന്നത്, അത് നമ്മുടെ നോളജ് സിറ്റി മസ്ജിദ് ലാൻഡ് പാർക്ക്, ഇതെല്ലാമാണ് നമ്മൾ കാണുന്നത്. ഇൻഷാല്ലാ നമ്മൾക്ക് ചുരത്തിൻ്റെ മുകളിൽ നിന്നാണ് കാണിക്കുന്നത്, നല്ല വ്യൂ ആണ്. നമ്മൾ മൊബൈലിലായതുകൊണ്ട് ശരിക്കും കാണുന്നില്ല, ചെറിയ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇൻഷാല്ലാ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നോളജ് സിറ്റിയിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല മനോഹരമായ ഒരു സംഭവം തന്നെയാണ്. മലകൾക്കിടയിൽ, വയനാടൻ മലകൾക്കിടയിൽ. അങ്ങനെ ഞങ്ങൾ മർക്കസ് നോളജ് സിറ്റിയുടെ പ്രവേശന കവാടം കടന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ സെക്യൂരിറ്റി നമ്മുടെ ഡീറ്റെയിൽസ് വാങ്ങിയതിനു ശേഷം വീണ്ടും യാത്ര തുടർന്നു. ഓഡിറ്റോറിയവും ഹോട്ടലും ഹോസ്പിറ്റലും മറ്റു ബിൽഡിങ്ങുകളുമെല്ലാം കണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ അതാ അതിമനോഹരമായി തലയുയർത്തി നിൽക്കുകയാണ് നമ്മുടെ മസ്ജിദ്. എല്ലാം കൊണ്ടും നോളജ് സിറ്റിയെ ഭംഗിപ്പെടുത്തുകയാണ് നമ്മുടെ മസ്ജിദ് കൾച്ചർ സെൻ്റർ. അതിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിച്ചു. കൾച്ചർ സെൻ്ററിൻ്റെ അടിയിൽ സൂക്കാണ്, ഒരുപാട് കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ പ്രവർത്തനമാരംഭിച്ച ഒരു പെർഫ്യൂമിൻ്റെ കടയുണ്ട്. അവിടെ നമുക്ക് ഹൂദിൻ്റെ തൈകൾ കാണാൻ സാധിക്കും. ഹൂദ് തൈകൾ നമുക്ക് നല്ല വില കമ്മിയിൽ അവിടെ നമുക്ക് കിട്ടും. ഹൂദിൻ്റെ പെർഫ്യൂമിൻ്റെ കടയുടെ ഉൾവശമാണിത്. അങ്ങനെ ഒട്ടനവധി കടകൾ നമുക്ക് സൂക്കിൽ പ്രവർത്തിക്കുന്നതായി കാണാൻ കഴിയും. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഓർഗാനിക് സ്പൈസ്, ഓർഗാനിക് മസാലകൾ വിൽക്കുന്ന കടയെക്കുറിച്ച്. അങ്ങനെ ഒരുപാട് കടകൾ നമ്മുടെ സൂക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോ കാണാത്തവർ പോയി കാണുക. നമുക്കാവശ്യമായ എല്ലാ മസാലകളും അവിടെ നല്ലത് തന്നെ കിട്ടും.